കേരള തീരത്ത് വീണ്ടും ശക്തമായ തിരമാലയ്ക്ക് സാധ്യത. 1.8 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന കേന്ദ്രം അറിയിച്ചു. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും അറിയിച്ചു. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണമെന്നും മത്സ്യബന്ധന ബോട്ടുകളും വള്ളങ്ങളും ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കണമെന്നും അറിയിച്ചു. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണമെന്നും അറിയിച്ചു. തെക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഫ്രെഡി ചുഴലിക്കാറ്റ് രൂപം കൊള്ളുന്നു. ഈ ചുഴലിക്കാറ്റ് വരും ദിവസങ്ങളിൽ മഡഗാസ്കറിൽ വീശിയടിക്കാൻ സാധ്യത. മൗറീഷ്യസിലും റിയൂണിയൻ ദ്വീപുകളിലും ചുഴലിക്കാറ്റ് വീശിയടിക്കാൻ സാധ്യത. മണിക്കൂറിൽ 150 കിലോമീറ്റർ വേഗതയിൽ ചുഴലിക്കാറ്റ് വീശിയടിക്കാൻ സാധ്യതയാണ് കാലാവസ്ഥാ കേന്ദ്രം പ്രവചിക്കുന്നത്. വീണ്ടും ആകാശത്തെ അത്ഭുതം. ഇക്വഡോറിൽ ഫെബ്രുവരി 16-ന് സൂര്യന് ചുറ്റും പ്രകാശവലയം കാണപ്പെട്ടു. നിരവധി രാജ്യങ്ങളിൽ ആകാശത്തെ തുടർച്ചയായി അത്ഭുതങ്ങൾ കാണപ്പെടുന്നു.